ജയ്ജൂസ് ഹോം വീഡിയോസിൻ്റെ ഒരു കുഞ്ഞൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വീഡിയോ ആക്കണമെന്ന് എനിക്കും തുടക്കത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ ആർക്കെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്നോർത്ത് മാത്രമാണ് ഇത് ചെയ്തത്. കഥ എന്താണെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ചെറിയൊരെണ്ണമുണ്ട്. എൻ്റെ വീടിൻ്റെ ഒരു വശത്തുള്ള മതിൽ പഴക്കം മൂലം പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. തടി ഉപയോഗിച്ചുണ്ടാക്കിയിരുന്ന ആ മതിൽ പൊളിച്ചു കളഞ്ഞ് പകരം കളർ ബോണ്ട് ഉപയോഗിച്ചിട്ട് പുതിയ മതിൽ പണിയുന്നതാണ് രംഗം. പണിക്കാരറിയാതെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വളരെ ക്ഷമയോടുകൂടി കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. തടിമതിലെല്ലാം അവർ പൊളിച്ചടുക്കി. അതെല്ലാം കൊണ്ടുപോയി കളയുന്ന അടക്കമാണ് കൂലി നിശ്ചയിച്ചിരുന്നത്. പുതിയ തൂണുകൾക്കുള്ള കുഴിയെടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഹോൾ ഡിഗർ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് കുഴികൾ കുഴിക്കുന്നത്. കൃത്യമായ അകലങ്ങളിൽ തൂണുകൾ ഉറപ്പിച്ചു. ഇരുമ്പ് ചാനലുകൾ ഉപയോഗിച്ചിട്ടുള്ള തൂണുകൾ കോൺക്രീറ്റ് ഇട്ടിട്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും താഴെയായി മണ്ണിനോട് ചേർന്ന് വരുന്നിടത്ത് ചിതൽ പിടിക്കാതിരിക്കാനായി പ്രത്യേകമായി ട്രീറ്റ് ചെയ്ത പൈൻമരത്തിൻ്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. അതിനു മുകളിൽ കളർ ബോണ്ടിൻ്റെ ചാനലുകൾ അളന്ന് മുറിച്ചുറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മതിലിൻ്റെ മുകളിലും ചാനലുകളാണുള്ളത്. അടുത്തത് കളർ ബോണ്ട് ഷീറ്റുകൾ ഉറപ്പിക്കുന്നു. ചിലപ്പോൾ ഷീറ്റുകൾ മുറിക്കേണ്ടി വരാറുണ്ട്. മുകളിലത്തെ ചാനലുകൾ ഉറപ്പിക്കുന്നതോടെ പണി ഏതാണ്ട് തീരുന്നു. പിന്നെ ഇതെല്ലാം സ്ക്രൂകൾ ഉപയോഗിച്ച് മുറുക്കുകയും കൂടി ചെയ്താൽ മതിൽ റെഡി. മനോഹരമായ പുതിയ മതിലിതാ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇതുപോലെ പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.